ആന്തരികത നഷ്ടപ്പെട്ട കർമാനുഷ്ഠാനങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഒരാൾ നീതീകരിക്കപ്പെടുകയില്ല എന്നും ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസം നഷ്ടപ്പെട്ട ബന്ധം നഷ്ടപ്പെട്ട പ്രവൃത്തികൾ ഒരാളെ നീതീകരിക്കുകയില്ല എന്നും നമ്മൾ പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. ലൂക്കായുടെ സുവിശേഷം 18:9-14 വാക്യങ്ങൾ. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമ. ഈ ഉപമ നൽകുന്ന ഈ സുവിശേഷം നൽകുന്ന ചില പാഠങ്ങൾ നമുക്ക് ഇന്ന് ധ്യാന വിഷയമാക്കാം. ഒന്ന്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗത്തിന്റെ തൊട്ട് മുൻപുള്ള ഭാഗം, അത് 18:1-8 ഭാഗത്ത്, നിർദ്ധയനായ ന്യായാധിപന്റെയും വിധവയുടെയും ഉപമയാണ് ഈശോ പറയുക. ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുന്നതിന് ഈശോ പറഞ്ഞ ഉപമയാണ് നിർദ്ധയനായ ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ. അതായത് നിരന്തരമായി അപേക്ഷിക്കുന്ന ഒരു വിധവയുടെ യാചന നടത്തി കൊടുക്കുന്ന, അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന കാര്യം അവൾക്ക് നീതി നടത്തി കൊടുക്കുന്ന നിർദ്ധയനായ നീതിരഹിതനായ ന്യായാധിപന്റെ ഉപമ പറഞ്ഞിട്ട് ഈശോ പറയും. ആ ന്യായാധിപൻ, നീതിരഹിതനായ ആ ന്യായാധിപൻ ആ വിധവയ്ക്ക് നീതി നടത്തി കൊടുത്തെങ്കിൽ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? അതിന് കാലവിളംബം വരുത്തുമോ? അവന് നീതി നടത്തി കൊടുക്കും എന്ന് ഈശോ പറയും. അപ്പൊ അങ്ങനെ നീതി നടത്തി കൊടുക്കുന്ന ഈശോയെയാണ്, അല്ലെങ്കിൽ അങ്ങനെ നീതി നടത്തി കൊടുക്കുന്നതിനെ കുറിച്ചാണ് തുടർന്നുള്ള ഫരീസയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ നമ്മൾ വായിക്കുക. കർത്താവിന്റെ പക്കലെത്തി സ്വർഗത്തിലേക്ക് പോലും കണ്ണുകൾ ഉയർത്താൻ മടിച്ച് മാറത്തടിച്ചുകൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ച, കർത്താവെ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരന്റെ പ്രാർത്ഥന കേട്ട് അവനെ നീതീകരിക്കുന്ന ദൈവം. നമ്മൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ ചുങ്കക്കാര പരിസേനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി തിരിച്ചുപോയി. ഹൃദയം നുറുങ്ങിയവർക്ക്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, അവർക്ക് നീതി നടത്തി കൊടുക്കും. നമ്മൾ യോനായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യോന ചെന്ന് നിനുവയിലെ ജനങ്ങളോട് ദൈവത്തിന്റെ കോപത്തെക്കുറിച്ച് ദൈവനീതിയെക്കുറിച്ച് പ്രസംഗിച്ചു. ആ ജനം മാനസാന്തരപ്പെട്ടു, അവരുടെ കണ്ണുനീര് കണ്ട ദൈവം അവരുടെ മേൽ അയച്ചിരുന്ന ദൈവകോപം നീക്കം ചെയ്തു. ഇത് കണ്ട യോന ദൈവത്തിന് മുമ്പിൽ പരാതിപ്പെടുമ്പോൾ ദൈവം യോനായോട് പറയുന്ന ഒരു വാക്യമുണ്ട്, എന്നെ വിളിച്ചപേക്ഷിക്കുന്ന 120,000-ത്തിലധികം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് എനിക്ക് ഞാൻ അനുകമ്പ കാണിക്കാതിരിക്കണോ? അവരോട് എനിക്ക് അനുകമ്പ തോന്നാതിരിക്കണോ എന്നാണ് ഈശോ തമ്പുരാൻ ചോദിക്കുക. അവരോട് എനിക്ക് അനുകമ്പ തോന്നാതിരിക്കും. അപ്പൊ വിളിച്ചപേക്ഷിക്കുന്ന കരയുന്ന ജനത്തോട് അനുകമ്പ തോന്നുന്ന, ഹൃദയം നുറുങ്ങിയവരോട് അനുകമ്പ തോന്നുന്ന ദൈവം, അതാണ് സങ്കീർത്തനം 51:17 നമ്മൾ വായിക്കുന്നത്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി, താഴ്മയുള്ള ഹൃദയത്തെ, നുറുങ്ങിയ ഹൃദയത്തെ ദൈവം ഒരിക്കലും നിരസിക്കുന്നില്ല. ഉരുകിയ മനസ്സാണ്, നിലവിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന് മുമ്പിൽ കരയുന്ന മനസ്സാണ് ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ ബലി. നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ദൈവം സമീപത്തുള്ളതുപോലെ ദൈവം സമീപത്തുള്ള വേറെ ഏത് ജനതയാണുള്ളത്? നാം കരയുമ്പോൾ, നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മുടെ സമീപത്തുണ്ട്. അപ്പൊ അങ്ങനെ ദൈവം സമീപത്തുള്ള വേറെ ഒരു ജനതയും ഈ ഭൂമിയിലില്ല എന്നാണ് നിയമാവർത്തന പുസ്തകം നമ്മെ പഠിപ്പിക്കുക. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്റെ മേൽ കനിയണമേ എന്ന്
നിസ്സഹായ അവസ്ഥയിൽ വിളിച്ചു കരഞ്ഞ അന്ധന്റെ കണ്ണുനീര് കണ്ട് അവന്റെ പക്കൽ ചെന്ന് ഞാൻ എന്ത് ചെയ്തു തരണമെന്ന് ചോദിച്ച് അവന് സൗഖ്യപ്പെടുത്തിയ ദൈവം. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് ഹൃദയം പൊട്ടുമാറ് നിലവിളിച്ച് പ്രാർത്ഥിച്ച കുഷ്ഠരോഗിയുടെ നിസ്സഹായതയിൽ കനിഞ്ഞ ദൈവം, ആ ദൈവം ഇന്നും നമ്മുടെ കണ്ണുനീരിന്റെ വേദനയുടെ മുമ്പിൽ നമുക്ക് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക്, ചുങ്കക്കാരൻ മാറത്തടിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോ അവന് നീതി നടത്തിക്കൊടുത്ത അവന്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവം ഇന്നും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സമീപസ്ഥനാണ്. അതാണ് ഈ സുവിശേഷം നൽകുന്ന ഒന്നാമത്തെ പ്രത്യാശ. രണ്ടാമതായി, വിശ്വാസത്തിന്റെ വലിയ മാതൃകയാണ് ഈ ചുങ്കക്കാരൻ. ഈ സുവിശേഷ ഭാഗത്തിന് മുൻപ് ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞാണ് അവസാനിപ്പിക്കുക: ദൈവപുത്രൻ വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? മനുഷ്യപുത്രൻ വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? അപ്പൊ അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരം ഈ ചുങ്കക്കാരൻ നൽകുകയാണ്. യഥാർത്ഥ വിശ്വാസത്തിന്റെ ദൈവപുത്രൻ, മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വരുമ്പോൾ കണ്ടെത്തുന്ന വിശ്വാസത്തിന്റെ യഥാർത്ഥ മാതൃകയാണ് ഈ ചുങ്കക്കാരൻ. കാരണം അവൻ ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. അവന് മറ്റൊന്നിലും ആശ്രയിക്കാനില്ല, അവന്റെ പ്രവൃത്തികളിൽ ആശ്രയിക്കാനില്ല, അവന്റെ പാരമ്പര്യത്തിൽ ആശ്രയിക്കാനില്ല, അവന്റെ ബന്ധുബലങ്ങളിൽ ആശ്രയിക്കാനില്ല, ഒന്നിലും ആശ്രയിക്കാനില്ല. അവൻ ആശ്രയിക്കാനുള്ളത് ദൈവത്തിലാണ്. അതുകൊണ്ടാണ് അവൻ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. എന്നാൽ ഈ ഫരിസയൻ ആശ്രയിക്കുന്നത് ദൈവത്തിലല്ല, അവൻ ദൈവത്തിലുള്ള വിശ്വാസത്തെക്കാൾ അവന്റെ പ്രവൃത്തി നീതീകരിക്കുമെന്നാണ് അവൻ വിശ്വസിച്ചത്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, ദശാംശം കൊടുക്കുന്നു, വ്യഭിചാരികളും അക്രമികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. അവന്റെ പ്രവൃത്തികൾ, വിശ്വാസത്തെക്കാൾ അവന്റെ പ്രവൃത്തികൾ നീതീകരിക്കും എന്നാണ് അവൻ വിശ്വസിച്ചത്. അങ്ങനെ നിയമാനുഷ്ഠാനങ്ങൾ നീതീകരിക്കുമെന്ന് വിശ്വസിച്ച ഒരു ജനതയോടാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം 3:20 പൗലോസ് ലീഹ പറയുന്നത്, നിയമാനുഷ്ഠാനം ഒരുവനെയും നീതീകരിക്കുന്നില്ല, യേശുക്രിസ്തുവിലുള്ള യഥാർത്ഥ വിശ്വാസമാണ് ഒരുവനെ നീതീകരിക്കുന്നത്. ഓ, ബാഹ്യമായ കർമ്മങ്ങൾ കൊണ്ട് മാത്രം നീതീകരിക്കപ്പെടില്ല, അതിനേക്കാൾ ഉപരിയായി തമ്പുരാനോടുള്ള ഹൃദയബന്ധമാണ്, വിശ്വാസമാണ് ഒരു മനുഷ്യനെ നീതീകരിക്കുന്നത്. എന്നാൽ ഈ വിശ്വാസം പ്രവൃത്തികളിലൂടെയാണ് കർമ്മനിരതമാകേണ്ടത്. വിശ്വാസത്തിന്റെ ഫലമാണ് നമ്മുടെ പ്രവൃത്തികൾ. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം 2 യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ചത്തതാണ്, നിർജീവമാണ്. അപ്പോൾ ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ 2 വശങ്ങളാണ്, വിശ്വാസവും പ്രവൃത്തിയും. വിശ്വാസം പ്രവൃത്തികളിലൂടെ കർമ്മനിരതമാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 10 ഈശോ നല്ല സമരിയാക്കാരന്റെ ഉപമ പറഞ്ഞിട്ട് നിന്നെ പോലെ തന്നെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, ഇതിലേതാണിത് നല്ല അയൽക്കാരൻ? ഓ, അവനോട് കരുണ, മുറിവേറ്റവനോട് കരുണ കാണിച്ചവനാണ് നല്ല അയൽക്കാരൻ. അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചിട്ട് തൊട്ടടുത്ത ഭാഗത്ത് മറിയത്തിന്റെയും മാർത്തയുടെയും സംഭവം പറഞ്ഞിട്ട് ഈശോ പറയുക, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അവൾ അവന്റെ പാദത്തിങ്കിൽ ഇരുന്ന് വചനം കേട്ടു. ഇപ്പോ ശുശ്രൂഷയും ദൈവത്തോടുള്ള ബന്ധവും വിശ്വാസവും ചേർന്നു പോകേണ്ടതാണ്, അതിന് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഈശോ ആ ഭാഗത്ത് പഠിപ്പിക്കും. ഇതാണ് ഈശോ കൽപ്പനയുടെ സംഗ്രഹമായി നമ്മളെ പഠിപ്പിച്ചതും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. അപ്പോൾ ബാഹ്യമായ
പ്രവർത്തനങ്ങൾ മാത്രം ഒരാളെ നീതീകരിക്കുന്നില്ല. ദൈവത്തോടുള്ള വിശ്വാസമാണ്, ബന്ധമാണ് അവനെ നീതീകരിക്കുന്നത്. അതുപോലെ നേരെ തിരിച്ച് വിശ്വാസമുണ്ടെന്ന് പറയുകയും സഹോദരങ്ങളോടുള്ള ബന്ധവും സ്നേഹവും നഷ്ടപ്പെടുകയും ചെയ്യുന്നതും ഒരാളെ നീതീകരിക്കുന്നില്ല. ഇത് രണ്ടും കൂടെ ചേർന്നു പോകുമ്പോഴാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനും സഹോദരങ്ങളെ സ്നേഹിക്കാനും. ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ മറുവശമാണ് ദൈവ സഹോദരങ്ങളെ സ്നേഹിക്കുന്നത്. ഇന്ന് പല മനുഷ്യരും തങ്ങളുടെ പ്രവൃത്തികളാണ് വലുതെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ദൈവത്തെ മറന്നിട്ട് തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് ജീവിതത്തെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നവർ, ദൈവത്തെ മറക്കുന്നവർ. പള്ളി വേണ്ട, ദൈവികമായ ശുശ്രൂഷകൾ വേണ്ട എന്ന് പറഞ്ഞു ജീവിക്കുന്ന മനുഷ്യരുണ്ട്. തങ്ങളുടെ പ്രവൃത്തികളിൽ ആശ്രയിച്ച്, തങ്ങളുടെ കഴിവുകളിൽ ആശ്രയിച്ച് ഈ ലോകം ജീവിതം അല്ലെങ്കിൽ ജീവിതത്തെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നവർ, അതിലൂടെ എല്ലാം നേടാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നവർ. അത് ദൈവം പറയുന്നത് അങ്ങനെയുള്ളവർ നീതീകരിക്കപ്പെടുന്നില്ല. തമ്പുരാനോടുള്ള ആഴമായ വിശ്വാസവും സ്നേഹവും കൂടിയുള്ളപ്പോഴാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. മൂന്നാമതായി, പശ്ചാത്തപിക്കുന്നവർക്കാണ്, മാനസാന്തരപ്പെടുന്നവർക്കാണ് യഥാർത്ഥ രക്ഷയുടെ അനുഭവം ലഭിക്കുക. ഇവിടെ ഈ മനുഷ്യൻ ഫരിസയൻ വന്നിട്ട് കർത്താവിന്റെ മുമ്പിൽ അവന്റെ നേട്ടങ്ങളുടെ പട്ടിക നിരത്തുകയാണ്. അവൻ നീതിമാനാണ് എന്ന് ധരിക്കുകയാണ്. അവൻ പറയുന്നത് ഈ ചുങ്കക്കാരനെ പോലെയോ വ്യഭിചാരികളും അക്രമികളുമായ മറ്റു മനുഷ്യരെ പോലെയോ അല്ല ഞാൻ. അപ്പോൾ അവൻ അവിടെ പശ്ചാത്തപിക്കാനോ മാനസാന്തരപ്പെടാനോ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ ചുങ്കക്കാരൻ കർത്താവിന്റെ പക്കൽ വന്ന് മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്, ദൈവമേ പാപിയായ എന്നിൽ കനിയണവൻ. അവനവൻ്റെ കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞു മാനസാന്തരപ്പെടാൻ തയ്യാറായി അവൻ നീതീകരിക്കപ്പെട്ടവനായി തിരിച്ചുപോയി. തമ്പുരാൻ ആദ്യത്തെ സന്ദേശം നൽകിയതാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പൊ മാനസാന്തരപ്പെടുന്നവർക്കാണ്, എളിമപ്പെടുത്തുന്നവർക്കാണ്, കുറവുകൾ ഏറ്റുപറയുന്നവർക്കാണ് യഥാർത്ഥത്തിൽ നീതീകരണം ലഭിക്കുക. സഖ്യവൂസ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുദപിച്ച സഖ്യവൂസ്, തന്റെ കുറവുകൾ ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച പാപിനിയായ സ്ത്രീയും, ദൈവമേ അങ്ങ് പറുദീസയിലാകുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് നിലവിളിച്ച് പറഞ്ഞ നല്ല കള്ളനും ഒക്കെ സ്വർഗരാജ്യത്തിന് അവകാശികളായി. കാരണം അവർ എളിമപ്പെടുത്താൻ, മാനസാന്തരപ്പെടുത്താൻ, കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ തയ്യാറായി. നമുക്കും എളിമയോടെ ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകൾ ഏറ്റുപറയാൻ തയ്യാറാവാം. ഏറ്റവും അവസാനമായി, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത്. ഇവിടെ ഈ ഉപമ പറയാൻ തന്നെ കാരണം ഈശോ പറയുന്നതാണ്, തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു എന്നാണ്. അപ്പോൾ തങ്ങൾ ശ്രേഷ്ഠരാണെന്ന് കരുതുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോടാണ് അവൻ ഈ ഉപമ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതുന്നവരാണ്, മറ്റുള്ളവരുടെ നന്മകൾ അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ നീതീകരിക്കപ്പെട്ടവർ. ഈ ലോകത്തിൽ മറ്റുള്ളവരുടെ നന്മകൾ കണ്ടവനാണ് ഈശോ. നല്ല കള്ളന്റെയും ചുങ്കക്കാരന്റെയും പാപിനിയായ സ്ത്രീയുടെയും ഉള്ളിലുള്ള വിശുദ്ധിയിലേക്ക് നോക്കിയവൻ. ബാക്കിയുള്ളവരെല്ലാം ബാഹ്യമായ അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കിയപ്പോൾ, അവരുടെ ബാഹ്യമായ കാര്യങ്ങളിലേക്ക് നോക്കിയപ്പോൾ, അവൻ അവൻ്റെ ആന്തരികതയിലേക്കാണ്, വിശുദ്ധിയിലേക്കാണ്, നന്മയിലേക്കാണ് നോക്കിയത്. ആ നന്മ പുറത്തു കൊണ്ടുവരാനാണ് ദൈവം ആഗ്രഹിച്ചത്, ഈശോ ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതുന്നവരാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നത്. നമ്മുടെ സഹോദരങ്ങളുടെ നന്മകൾ അംഗീകരിക്കാനും അവരെ സ്നേഹിക്കാനും അവരുടെ നന്മകൾ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ സഹോദരന് വേണ്ടി ജീവൻ ത്യജിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹമെന്നാണ് ഈശോ നമ്മെ പഠിപ്പിച്ചത്. അപ്രകാരം മറ്റുള്ളവരുടെ നന്മകൾ, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതാൻ പൗലോസ് ശ്ലീഹാ പറയുന്നത് പോലെ, മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായി കരുതുക.
അങ്ങനെ ശ്രേഷ്ഠരായി കരുതാൻ നമുക്ക് കഴിയട്ടെ. നമുക്കൊന്നിലും മേന്മ ഭാവിക്കുവാനില്ല. പൗലോസ്ലിഹ നമ്മൾ വായിച്ചു കേട്ട ലേഖന ഭാഗം, കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12:1-10 വാക്യങ്ങളിലാണ് പൗലോസ്ലിഹ പറയുന്നത്. എന്തിലാണ് എനിക്ക് മേന്മ ഭാവിക്കുക? എൻ്റെ ബലഹീനതയിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് മേന്മ ഭാവിക്കുവാനില്ല. നമ്മളും കുറവുകളുള്ളവരാണ്, നമ്മൾ ബലഹീനവരാണ് എന്ന് തിരിച്ചറിയാനും മറ്റുള്ളവരുടെ ബലഹീനതകളും കുറവുകളും പൊറുക്കാനും നമ്മളെക്കാൾ ശ്രേഷ്ഠരായി അവരെ കരുതാനും അവരുടെ നന്മകൾ അംഗീകരിക്കാനും നമുക്ക് സാധിക്കട്ടെ. അപ്പൊ ഈ 4 ചിന്തകൾ നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാം. 1, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. 2, പശ്ചാത്തപിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ നീതീകരിക്കപ്പെടുന്നത്. 3, കർത്താവിലുള്ള യഥാർത്ഥ വിശ്വാസമാണ്, ബാഹ്യമായ കർമ്മങ്ങളല്ല, കർത്താവിനോടുള്ള യഥാർത്ഥമായ വിശ്വാസമാണ് നമ്മെ നീതീകരിക്കുന്നത്. 4, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതുമ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.